മധ്യകാല ഇന്ത്യയെക്കുറിച്ചും അവിടുത്തെ രാജസങ്കല്പത്തെക്കുറിച്ചും ഭരണരീതിയെക്കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ മനസ്സിലാക്കുന്നത്. മിഡീവൽ ഇന്ത്യ, കോൺസെപ്റ്റ് ഓഫ് കിങ്ഷിപ്പ് ആൻഡ് നേച്ചർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ഭാഗമാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണം എക്സാമിനേഷന് പഠിച്ച ഭാഗം മിഡീവൽ വേൾഡിനെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അതേസമയം ഇപ്പോൾ ക്രിസ്മസ് എക്സാമിനേഷൻ്റെ പോർഷനകത്ത് ആദ്യത്തെ ഭാഗത്തിൽ മിഡീവൽ ഇന്ത്യയെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. 5 to 15th സെഞ്ചുറിയാണ്, 5 മുതൽ 15-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് മധ്യകാല ലോകമെന്നും മധ്യകാല ഇന്ത്യ എന്നും നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഭരണരീതിയെക്കുറിച്ചും രാജസങ്കല്പത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ താരിഖ് ഫിറോസ് ഷാഹി എന്ന ഗ്രന്ഥത്തിലൂടെയാണ്. അത് എഴുതിയത് സിയാവുദ്ദീൻ ഭരണിയുടെ കൃതിയാണ് താരിഖ് ഫിറോസ് ഷാഹി. അപ്പോൾ ഇവിടെ 3 ചോദ്യങ്ങളാണ് തുടക്കത്തിൽ ഇൻട്രൊഡക്ഷനിൽ വരുന്നത്. പ്രധാനമായിട്ടും ഡൽഹി സുൽത്താനേറ്റ്, ഒരു പ്രധാനപ്പെട്ട രാജവംശത്തിൻ്റെ പേരാണ് ഡൽഹി സുൽത്താനേറ്റുകൾ. ആ ഡൽഹി സുൽത്താനേറ്റിൻ്റെ പീരീഡാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മെൻഷൻ ദ പീരീഡ് ഓഫ് സുൽത്താനേറ്റ് റൂൾ ഇൻ ഇന്ത്യ 1206 to 1526. അപ്പോൾ 1206 മുതൽ 1526 വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ ഡൽഹി സുൽത്താനേറ്റുകളുടെ പീരീഡായിട്ട് കണക്കാക്കുന്നത്. ഇനി അടുത്ത അവരുടെ ക്യാപിറ്റൽ ഏതാണ്? ഡൽഹി സുൽത്താനേറ്റുകളുടെ തലസ്ഥാന നഗരം ഏതാണ്? അവരുടെ തലസ്ഥാനം ഏതാണ്? ഡൽഹി തന്നെയാണ്. അവരുടെ തലസ്ഥാനം ഏതാണ്? ഡൽഹി. അതുകൊണ്ടാണ് അവരെ ഡൽഹി സുൽത്താനേറ്റുകളെന്ന് അറിയപ്പെടുന്നത്. ഇനി പ്രധാനമായിട്ടും വിച്ച് ആർ ദ മേജർ സുൽത്താനേറ്റ് ഡൈനാസ്റ്റീസ് ദാറ്റ് റൂൾ ഇൻ ഇന്ത്യ വിത്ത് ദെയർ ക്യാപിറ്റൽ അറ്റ് ഡൽഹി. അപ്പോൾ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട ഡൽഹി സുൽത്താനേറ്റ് രാജവംശങ്ങൾ ഏതെല്ലാമാണ്? പ്രധാനപ്പെട്ട രാജവംശങ്ങൾ മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി. മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി എന്നിങ്ങനെ 5 രാജവംശങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡൈനാസ്റ്റിയാണ് മംലൂക്ക് ഡൈനാസ്റ്റി അഥവാ സ്ലേവ് ഡൈനാസ്റ്റി. ആ സ്ലേവ് ഡൈനാസ്റ്റിയിലെ ഫേമസ് ആയിട്ടുള്ള റൂളറാണ് ബാൽബൻ. അപ്പോൾ നമ്മൾ ആദ്യത്തത് പീരീഡ് എന്ന് പറയുന്നത് 1206 തൊട്ട് 1526 വരെ. രണ്ടാമത്തെ ക്യാപിറ്റൽ ഡൽഹി. അടുത്തത് അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡൈനാസ്റ്റിയുടെ പേര് മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി. അതിൽ പ്രധാനപ്പെട്ട ഡൈനാസ്റ്റിയുടെ പേരാണ് മംലൂക്ക് ഡൈനാസ്റ്റി. ആ മംലൂക്ക് ഡൈനാസ്റ്റിയിലെ റൂളറിൻ്റെ പേരാണ് ബാൽബൻ. The word sultanate is derived from the word salt, which means power. This word refers to the authority and suzerainty of one person over others. അപ്പോൾ സുൽത്താനേറ്റ് എന്ന അർത്ഥം വരുന്ന സുൽത്താനേറ്റ് എന്ന പദം രൂപം കൊണ്ടത് സൽത്ത് എന്ന പദത്തിൽ നിന്നാണ്. അപ്പോൾ അത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ മേലുള്ള അധികാരവും ആധിപത്യവും സൂചിപ്പിക്കുന്നതാണ് ആ പദം. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ മേൽ അധികാരവും ആധിപത്യവും സൂചിപ്പിക്കുന്നതാണ് ഈ സുൽത്താനേറ്റ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത ഭാഗത്തിൽ വാട്ട് ആർ ദ ഇമ്പോർട്ടൻ്റ് ഫീച്ചേഴ്സ് ഓഫ് സുൽത്താനേറ്റ് റൂൾ. അപ്പോൾ സുൽത്താനേറ്റ് കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഈ സുൽത്താനേറ്റുകളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? ഒന്നാമത്തെ പോയിന്റ് തന്നെ ദ ഇൻഫ്ലുവൻസ് ഓഫ് ടർക്കിഷ് ട്രഡീഷൻ. അപ്പോൾ എന്തിൻ്റെ സ്വാധീനമാണ്? തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം. അപ്പോൾ തുർക്കി പാരമ്പര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദ ടർക്കിഷ് ട്രഡീഷൻ എന്ന് പറയുന്നത് ദ ടർക്കിഷ് ട്രഡീഷൻ മെയിൻറ്റെയിൻഡ് ദ വ്യൂ ദാറ്റ് ദ കിങ് ഈസ് ഈക്വൽ ടു ഗോഡ്. അപ്പോൾ രാജാവ് ദൈവത്തിന് തുല്യനാണ്. അപ്പോൾ കിങ് ഈസ് ഈക്വൽ ടു ഗോഡ് എന്ന കാഴ്ചപ്പാടാണ് ഈ ടർക്കിഷ് ട്രഡീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്വാധീനം, ദ ഇൻഫ്ലുവൻസ് ഓഫ് ടർക്കിഷ് ട്രഡീഷൻ. രണ്ടാമത് ദ സുൽത്താൻ വാസ് ദ ഹെഡ് ഓഫ് ദ അഡ്മിനിസ്ട്രേഷൻ, മിലിറ്ററി ആൻഡ് ജുഡീഷ്യറി. അപ്പോൾ ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവൻ സുൽത്താനായിരുന്നു. അപ്പോൾ സുൽത്താൻ വാസ് ദ ഹെഡ് ഓഫ് ദ അഡ്മിനിസ്ട്രേഷൻ, ജുഡീഷ്യറി ആൻഡ് മിലിറ്ററി. There were different ministers and officers to assist the king in administration. ഭരണകാര്യങ്ങളിൽ സുൽത്താനെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. An exact law of succession was absent. കൃത്യമായിട്ടുള്ളൊരു പിന്തുടർച്ചാ നിയമം ഉണ്ടായിരുന്നില്ല, പിന്തുടർച്ചാവകാശ നിയമം ഉണ്ടായിരുന്നില്ല. അതായത് അച്ഛന് ശേഷം മകൻ എന്നുള്ള ആ പിന്തുടർച്ചാവകാശ നിയമം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ഇൻഫ്ലുവൻസ് ഓഫ് ടർക്കിഷ് ട്രഡീഷൻ, തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം. രണ്ടാമത്തെ സുൽത്താൻ വാസ് ദ ഹെഡ് ഓഫ് ദ മിലിറ്ററി, ജുഡീഷ്യറി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ. അത് ദെയർ വെർ ഡിഫറെൻറ്റ് മിനിസ്റ്റേഴ്സ് ആൻഡ് ഓഫീഷ്യൽസ് ടു അസിസ്റ്റ് ദ കിങ് ഇൻ അഡ്മിനിസ്ട്രേഷൻ. ആൻഡ് എക്സാക്ട് ലോ ഓഫ് സക്സഷൻ വാസ് ആബ്സെൻറ്റ്. ഒരു കൃത്യമായിട്ടുള്ള പിന്തുടർച്ചാവകാശ നിയമം ഉണ്ടായിരുന്നില്ല. ദ ലീഡർഷിപ്പ് ഓഫ് കാലിഫേറ്റ് ഓഫ് ബാഗ്ദാദ് വാസ് അക്സെപ്റ്റഡ്. അപ്പോൾ ബാഗ്ദാദിലെ കാലിഫയുടെ നേതൃത്വം അംഗീകരിച്ചിരുന്നു. ബാഗ്ദാദിലെ നമ്മൾ ആദ്യത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നതാണ്. ബാഗ്ദാദിലെ കാലിഫയുടെ നേതൃത്വം അംഗീകരിച്ചിരുന്നു.
എ സ്ട്രോങ് ആർമി വാസ് മെയിൻറ്റെയിൻഡ് ടു ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻ ആൻഡ് ഫോർ ദ എക്സ്പാൻഷൻ ഓഫ് ദ എംപയർ. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആക്രമങ്ങളെ ഭീഷണി ചെറുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ത്രെട്ട് കൺട്രി ഫ്രം ത്രെട്ട് ഇൻവേഷൻസ്, ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻസ് ആൻഡ് ഫോർ ദ എക്സ്പാൻഷൻ ഓഫ് ദ എംപയർ. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻ ആൻഡ് ഫോർ ദ എക്സ്പാൻഷൻ ഓഫ് എംപയർ. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ശക്തമായ ആർമിയെ നിലനിർത്തിയിരുന്നു. എ സ്ട്രോങ് ആർമി വാസ് മെയിൻറ്റെയിൻഡ് ടു ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻ ആൻഡ് ഫോർ ദ എക്സ്പാൻഷൻ ഓഫ് എംപയർ. ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനും രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായ സൈന്യത്തെ നിലനിർത്തിയിരുന്നു. ദ വാസ്റ്റ് കൺട്രി വാസ് ഡിവൈഡ് ഇൻ ടു ഡിഫറെൻറ്റ് റീജിയൻസ് ഫോർ ദ കൺവീനിയൻസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ. ഭരണ സൗകര്യത്തിനായി വിശാലമായ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളായി വിഭജിച്ചു. ഭരണ സൗകര്യത്തിനായി വിശാലമായ രാജ്യത്തെ വിവിധ ഭാഗങ്ങളായി തരംതിരിച്ചു. ദ വാസ്റ്റ് കൺട്രി വാസ് ഡിവൈഡ് ഇൻ ടു ഡിഫറെൻറ്റ് റീജിയൻസ് ദ കൺവീനിയൻസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ. ദ റീജിയണൽ ലോസ് പ്രിവെയിൽഡ് അറ്റ് ദ വില്ലേജ് ലെവൽ. ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അപ്പോൾ ടോട്ടല് ഒന്നാമത് തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം, അതുപോലെ സുൽത്താൻ വാസ് ദ ഹെഡ് ഓഫ് ദ മിലിറ്ററി, ജുഡീഷ്യറി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ. അടുത്തത് there were ministers and officials to assist the king in administration. അതുപോലെ an exact law of succession was absent. കൃത്യമായ പിന്തുടർച്ചാവകാശം നിയമം ഉണ്ടായിരുന്നില്ല. ദ ലീഡർഷിപ്പ് ഓഫ് കാലിഫേറ്റ് വാസ് അക്സെപ്റ്റഡ്. അല്ലേ, കാലിഫേറ്റുകളുടെ പ്രാതിനിധ്യം അവർ അംഗീകരിച്ചിരുന്നു, നേതൃത്വം അംഗീകരിച്ചിരുന്നു. അതുപോലെ തന്നെ സ്ട്രോങ് ആർമി വാസ് മെയിൻറ്റെയിൻഡ്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. പ്രധാനമായിട്ടും എ കൺട്രി ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻ ആൻഡ് ഫോർ ദ എക്സ്പാൻഷൻ ഓഫ് എംപയർ. അടുത്തത് ദ വാസ്റ്റ് കൺട്രി വാസ് ഡിവൈഡ് ഇൻ ടു ഡിഫറെൻറ്റ് റീജിയൻസ് ഫോർ ദ കൺവീനിയൻസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ. അതുപോലെ തന്നെ രാജ്യത്തെ പല വിഭാഗങ്ങളെ തരംതിരിച്ചിരുന്നു ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട്. റീജിയണൽ ലോസ് പ്രിവെയിൽഡ് അറ്റ് ദ വില്ലേജിൽ. പ്രാദേശിക നിയമങ്ങൾ പ്രാദേശിക തലത്തിൽ പ്രത്യേക തരത്തിലുള്ള നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അതായത് ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അടുത്ത നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. രാജ്യത്തെ ഭരണ സൗകര്യത്തിനായി പ്രത്യേക വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അത് ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഒന്നാമത്തെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ, പ്രാദേശിക ഭരണം. അല്ലേ, നമ്മൾ മനസ്സിലാക്കിയതാണ് ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. ലോക്കൽ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചാണ് ആദ്യം മനസ്സിലാക്കുന്നത്. For the convenience of administration, the empire was divided into provinces, sheikhs, parganas and villages. അപ്പോൾ ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. ഭരണ സൗകര്യത്തിനായി തരംതിരിച്ചിരിക്കുന്ന ഓർമ്മയുണ്ടാവണം. സുൽത്താനേറ്റുകളുടെ കാലഘട്ടത്തിൽ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ തരംതിരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഷിക്കുകൾ, അതുപോലെ തന്നെ പർഗാനാസ് ആൻഡ് വില്ലേജസ്. ഷിക്കുകൾ ആദ്യത്തെ പ്രോവിൻസ്, രണ്ടാമത്തെ ഷിക്സ്, പ്രോവിൻസ്, ഷിക്സ്, പർഗാനാസ്, വില്ലേജസ്. പ്രോവിൻസ്, ഷിക്സ്, പർഗാനാസ് ആൻഡ് വില്ലേജസ്. പ്രോവിൻസുകളെന്നും അതുപോലെ തന്നെ ഷിക്കുകളെന്നും പർഗാനാസും വില്ലേജ് നിങ്ങൾ തരംതിരിച്ചിരുന്നു. സെപ്പറേറ്റ് ഓഫീസേഴ്സ് വെയർ അപ്പോയിൻറ്റഡ് ഫോർ ഈച്ച് ഡിവിഷൻ. അപ്പോൾ ഓരോ വിഭാഗത്തിനും, ഈ ഓരോ പറഞ്ഞ വിഭാഗത്തിനും പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരുന്നു. ദർ അതോറിറ്റി വാസ് നോട്ട് ഹെറിഡിറ്ററി. അവരുടെ അധികാരം ഹെറിഡിറ്ററി ആയിരുന്നില്ല, പരമ്പരാഗതമായിരുന്നില്ല. അച്ഛന് ശേഷം മകൻ എന്നുള്ള രീതി ഉണ്ടായിരുന്നില്ല. ദർ അതോറിറ്റി വാസ് നോട്ട് ഹെറിഡിറ്ററി. ദ മെയിൻ്റെനൻസ് ഓഫ് ലോ ആൻഡ് ഓർഡർ. അവരുടെ ഉത്തരവാദിത്തങ്ങളാണ് നമ്മൾ ഇനി മനസ്സിലാക്കുന്നത്. ദ മെയിൻ്റെനൻസ് ഓഫ് ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാന പാലനം. ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ നീതിന്യായ നിർവഹണം. അതുപോലെ തന്നെ അടുത്തത് കളക്ഷൻ ഓഫ് ടാക്സസ്, അത് ഭൂനികുതി പിരിക്കൽ. അതുപോലെ തന്നെ ഓർഗനൈസേഷൻ ഓഫ് ദ ആർമി, സൈനിക സംഘാടനം, സൈന്യത്തെ രൂപീകരിക്കൽ. ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ. വേർ ദ ചീഫ് ഡ്യൂട്ടീസ് ഓഫ് ദീസ് ഓഫീസേഴ്സ്. ഇതെല്ലാമാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ. ദർ അണ്ടർ ദ ഡയറക്റ്റ് കൺട്രോൾ ഓഫ് ദ സുൽത്താൻ. പക്ഷേ അവർ സുൽത്താൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. ഇങ്ങനെയൊക്കെ അധികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവർ സുൽത്താൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ. അതേ വേർ അണ്ടർ ദ ഡയറക്റ്റ് കൺട്രോൾ ഓഫ് ദ സുൽത്താൻ. ബട്ട് ദ സുൽത്താൻ ഡിഡ് നോട്ട് ഡയറക്ട്ലി ഇൻ്റർവെൻ ദ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദ വില്ലേജ്. പക്ഷേ എന്നാൽ ഗ്രാമഭരണത്തിൽ സുൽത്താൻ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. രാജ്യത്തെ പല പ്രവിശ്യകളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. പ്രോവിൻസ്, ഷിക്സ്, പർഗാനാസ് ആൻഡ് വില്ലേജസ് ഇങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഇനി their authority was not separate officers were appointed each division. ഓരോ സ്ഥലങ്ങളിലും പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരിക്കുന്നു. their authority was not hereditary. അവരുടെ അധികാരം പരമ്പരാഗതമായിരുന്നില്ല. ഇനി അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് എടുത്തു പറയുന്നത്. പ്രധാനമായിട്ട് ഉത്തരവാദിത്തങ്ങൾ, ഒന്നാമത്തേത് മെയിൻ്റെനൻസ് ഓഫ് ലോ ആൻഡ് ഓർഡർ, അല്ലേ, അത് നീതിന്യായ നിർവഹണം, അല്ലെങ്കിൽ ക്രമസമാധാന പാലനം. അതുപോലെ തന്നെ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, നീതിന്യായ നിർവഹണം.
അതുപോലെ തന്നെ കളക്ഷൻ ഓഫ് ടാക്സസ്, ഭൂനികുതി പിരിക്കൽ, ഓർഗനൈസേഷൻ ഓഫ് ദ ആർമി, സൈനിക സംഘടന എന്നിവയൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി, ഉത്തരവാദിത്തങ്ങൾ. പക്ഷേ ദേ വെയർ അണ്ടർ ദ ഡയറക്റ്റ് കൺട്രോൾ ഓഫ് ദ കിങ്, പക്ഷേ അവർ നേരിട്ടുള്ള സുൽത്താൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. ഇങ്ങനെയൊക്കെ അവർക്ക് അധികാരം നൽകിയിരുന്നെങ്കിലും അവർ സുൽത്താൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ സുൽത്താൻ ഡിഡ് നോട്ട് ഡയറക്ട്ലി ഇൻ്റർവീൻ ദ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദ വില്ലേജസ്, അവിടെ അധികാരങ്ങളിൽ അവർ ഏർപ്പെട്ടിരുന്നില്ല, രാജാവ് നേരിട്ട് ഇടപെട്ടിരുന്നില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളായി ഈ ഭാഗത്തിൽ. ഒന്നാമത്തത് ഫീച്ചേഴ്സ് ഓഫ് സുൽത്താനേറ്റ് റൂൾ, രണ്ടാമത്തെ ഭാഗത്തിൽ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഷിക്സ്, പ്രോവിൻസ്, ഷിക്സ്, പർഗാനാസ്, വില്ലേജസ്. അവിടെ പ്രത്യേകം ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ മനസ്സിലാക്കി. സുൽത്താൻ നേരിട്ട് സുൽത്താൻ പക്ഷേ ഇങ്ങനെയൊക്കെ അധികാരം നൽകിയിരുന്നെങ്കിൽ സുൽത്താൻ അവരെ അവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അവരെ നിയന്ത്രിച്ചിരുന്നു. പക്ഷേ ഗ്രാമഭരണത്തിൽ സുൽത്താൻ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. ഇത്രയാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അവിടെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ, നമ്മൾ ലോക്കൽ അഡ്മിനിസ്ട്രേഷനെ പറഞ്ഞതുപോലെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്. വസീർ റവന്യൂ നോക്കുന്ന, അതായത് ധനകാര്യം നോക്കുന്ന മേഖലയിലാണ്. അതുപോലെ തന്നെ മമാലിക് എന്ന മിലിറ്ററിയാണ്, സൈനികമാണ്. അതുപോലെ മുഖ്യ സദർ, ചീഫ് സദർ, ജുഡീഷ്യറി, നീതിന്യായം, ദിവാനി ഇൻഷ, റോയൽ കറസ്പോണ്ടൻറ്റ്, രാജ്യ കത്തിടപാടുകളുടെ നേതൃത്വം വഹിക്കുന്ന ഇദ്ദേഹമാണ്. Iqta system. During the beginning of the Sultan period, the country was divided into different parts of these were entrusted with the nobles who were also military commanders. അപ്പോൾ സുൽത്താനേറ്റിൻ്റെ തുടക്കത്തിൽ രാജ്യത്തെ പല വിഭാഗങ്ങളെ തരംതിരിച്ചിരുന്നു. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിരുന്നത് സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ സുൽത്താൻ ഭരണത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളെ തരംതിരിച്ചിരുന്നു. അവിടെയെല്ലാം ഉദ്യോഗസ്ഥന്മാരെ എൻട്രസ്റ്റ് ചെയ്തിരിക്കുന്നത് ദ നോബിൾസ്, അവർ പ്രഭുക്കന്മാരാണ്. അവരാരും കൂടിയാണ് സൈനിക മേധാവികൾ കൂടെ. അവർക്കാണ് അവിടുത്തെ ഈ പ്രവിശ്യകളുടെ അല്ലെങ്കിൽ ഈ ഭരണത്തെ പല ഭാഗങ്ങളെ തരംതിരിച്ചിരുന്ന പ്രദേശങ്ങൾ അധികാരം നൽകിയിരുന്നത്. ദീസ് ഡിവിഷൻസ് വെയർ നോൺ ആസ് ഇക്താസ്, ഈ മേഖലയെ വിളിക്കുന്ന പേരാണ് ഇക്താസ്, ഇക്തകൾ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ആൻഡ് ദെയർ ഈ ഹോൾഡേഴ്സ് വെയർ നോൺ ഇൻ ഡിഫറെൻറ്റ് നെയിംസ് ആസ് ഇക്താദാർ, മുക്തി ആൻഡ് വാലി. അപ്പോൾ ഈ പ്രദേശത്തെ വിളിക്കുന്ന പേര് ഇക്തയെന്നും അവ കൈവശം വെച്ചിരുന്നവരെ വിളിക്കുന്ന പേര് ഇക്താദാർ, മുക്തി, വാലി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇക്താദാർ, മുക്തി, വാലി. ആ പ്രദേശത്തെ വിളിക്കുന്ന പേര് ഇക്ത എന്നും അത് കൈവശമുള്ളവരെ വിളിക്കുന്ന പേര് ഇക്താദാർ, മുക്തി, വാലി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ദ റവന്യൂ കളക്ഷൻ, നമ്മളവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഈ ഉദ്യോഗസ്ഥന്മാരുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ മനസ്സിലാക്കുക, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. റവന്യൂ കളക്ഷൻ, രണ്ടാമത്തത് ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ദീസ് ഡിവിഷൻ വെയർ ദ മെയിൻ ഡ്യൂട്ടീസ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളെങ്കിലും ഒരു ഡ്യൂട്ടി കൂടെ ദർ വെയർ ആൾസോ ഡ്യൂട്ടി ടു മെയിൻറ്റെയിൻ ആൻ ആർമി ഫോർ ദെയർ ഓൺ, അവരെന്തുകൊണ്ട് ഒരു സൈന്യത്തെ നിലനിർത്തണമായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ട് 3 ചുമതലകളാണ് പറഞ്ഞത്. ഒന്നാമത്തെ റവന്യൂ കളക്ഷൻ, നികുതി പിരിവ്. രണ്ടാമത്തത് ക്രമസമാധാന പാലനം, ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, നീതിന്യായ നിർവഹണം. അതുപോലെ തന്നെ ഇത് രണ്ടുമാണ് വേർ ദ മെയിൻ ഡ്യൂട്ടീസ് ഓഫ് ദീസ് ഇക്താദാസ്. ഇവരുടെ ഇത് രണ്ടും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളാണ്. ആൻഡ് ദേ വർ ആൾസോ ഡ്യൂട്ടി ബൗണ്ട് ടു മെയിൻറ്റെയിൻ ആൻ ആർമി ഓഫ് ദെയർ ഓൺ, അവർ സ്വന്തമായിട്ടൊരു സൈന്യത്തെ, ഈ ഉദ്യോഗസ്ഥന്മാർ സ്വന്തമായിട്ടൊരു സൈന്യത്തെ നിലനിർത്തണമായിരുന്നു. ഇനി അടുത്ത ഭാഗത്തിൽ ദേ യൂസ് ദ പാർട്ട് ഓഫ് റവന്യൂ കളക്റ്റഡ് ഫ്രം ദ ഇക്ത ഫോർ ദെയർ ഓൺ എക്സ്പെൻസ് ആൻഡ് ദ റെസ്റ്റ് ഫോർ കണ്ടക്ടിങ് അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ അവിടെ നേരത്തെ നമ്മൾ മനസ്സിലാക്കിയാണ് ഇക്താദാർമാരുടെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ് ഇക്തകളിൽ നിന്നും നികുതി പിരിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ പിരിച്ചെടുത്ത നികുതിയുടെ ഒരു ഭാഗം സ്വന്തം ചെലവിന് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം ബാക്കി ഭരണനിർവഹണത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നു. ദെയർ വെർ also bound to maintain an army of their own. They used to be part of revenue collected from the Ikta for their own expense and the rest for conducting the administration. But they were not provided with independent authority. പക്ഷേ അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള അധികാരമൊന്നും നൽകിയിരുന്നില്ല. ഈ ഇക്താദാർമാർക്ക് സ്വതന്ത്രമായിട്ടുള്ള അധികാരം നൽകിയിരുന്നില്ല. When the administration at the center became strong and the authority of the Iktadas got restricted, the Iktas later became the provinces. അപ്പോൾ നോക്കിയേ, ഇക്താദാർമാരുടെ അധികാരം നിയന്ത്രിക്കപ്പെട്ടു. അപ്പോൾ കേന്ദ്രത്തിൽ രാജാക്കന്മാർ നല്ല കഴിവുള്ള ഭരണാധികാരിമാരെത്തുന്നതോടുകൂടി ഇക്താദാർമാരുടെ അധികാരം നിയന്ത്രിക്കപ്പെടുകയും രാജാക്കന്മാർ ശക്തരായി മാറുകയും ചെയ്തു. കൂടാതെ ഈ ഇക്തകളാണ് പിന്നീട് ഈ പ്രോവിൻസുകളായിട്ട് മാറിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ ലോക്കൽ അഡ്മിനിസ്ട്രേഷനിൽ പ്രോവിൻസ്, ഷിക്സ്, പർഗാനാസ്, വില്ലേജസ്. അപ്പോൾ ആ പ്രോവിൻസായിട്ട് മാറിയത് ഈ ഇക്തകളാണ്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞത് സുൽത്താനേറ്റുകളുടെ തുടക്ക കാലഘട്ടത്തിലുള്ള കാര്യമാണ് ഈ പറയുന്നത്.
അപ്പോൾ സുൽത്താനേറ്റുകളുടെ തുടക്ക കാലഘട്ടത്തിൽ രാജ്യത്തെ പല ഭൂവിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരുന്നു. അതിനെ വിളിക്കുന്ന പേരാണ്, പല പ്രദേശങ്ങളെ തരംതിരിച്ചു, അതിനെ വിളിക്കുന്ന പേരാണ് ഇക്ത. ആ ഇക്തയിൽ പ്രഭുക്കന്മാരായിട്ടുള്ള സൈനിക മേധാവികളെ അപ്പോയിൻ്റ് ചെയ്തു. അവരുടെ ആ പ്രദേശത്തെ വിളിക്കുന്ന പേരാണ് ഇക്ത. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ, ഓരോ പ്രദേശത്തിന് പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചു. ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്ന പേരാണ്, നേരത്തെ പറഞ്ഞ സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെ വിളിക്കുന്ന പേരാണ് ഇക്താദാർ, മുക്തി, വാലി എന്നിങ്ങനെ അറിയപ്പെടുന്നത്. ഇനി അവരുടെ ഉത്തരവാദിത്തങ്ങളാണ് റവന്യൂ കളക്ഷൻ, അതുപോലെ തന്നെ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, നീതിന്യായ നിർവഹണം, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ആർമി, ബൗണ്ട് ടു മെയിൻറ്റെയിൻ ദെയർ ഓൺ ആർമി, സ്വന്തമായിട്ടൊരു ആർമിയെ നിലനിർത്തണമായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ് ഒന്നാമത്തെ ചുമതലയായിട്ടുള്ള ആദ്യത്തെ ചുമതലയാണ്. അത് മനസ്സിലാക്കിയ ഒന്നാമത്തെ ചുമതലയാണ് എന്താണത്? നികുതി പിരിവ്, അല്ലേ? റവന്യൂ കളക്ഷൻ. ആ റവന്യൂ കളക്ട് ചെയ്തതിൻ്റെ ഒരു ഭാഗം സ്വന്തം ചെലവിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതിന് ശേഷം ബാക്കി വരുന്ന ഭരണ സൗകര്യത്തിന് വേണ്ടി, ഭരണകാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമായിരുന്നു. ഇനി ബട്ട് ദേ വെയർ നോട്ട് പ്രൊവൈഡ് വിത്ത് ഇൻഡിപെൻഡൻറ്റ് അതോറിറ്റി. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള അധികാരമൊന്നും നൽകിയിരുന്നില്ല. വെൻ ദ അഡ്മിനിസ്ട്രേഷൻ അറ്റ് ദ സെൻറ്റർ ബിക്കെയിം സ്ട്രോങ്, അതായത് കേന്ദ്രത്തിൽ ഭരണം ശക്തമായി മാറുന്നതോടുകൂടി ഇക്താദാർമാരുടെ ശക്തി കുറഞ്ഞു വരികയും ആൻഡ് ദ ഇക്താസ് ലേറ്റർ ബിക്കെയിം പ്രോവിൻസസ്, പിന്നീട് അത് പ്രോവിൻസുകളായിട്ട് മാറുകയും ചെയ്തു. അടുത്ത ഭാഗത്തിൽ മാർക്കറ്റ് റിഫോംസ്, കമ്പോള പരിഷ്കരണത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ രാജാവിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. The Sultanate rule of Delhi was based on strength of the army. The Sultan always paid attention to maintain well-equipped army. അപ്പോൾ ഡൽഹിയിലെ സുൽത്താൻ ഭരണം സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. സുശക്തമായൊരു സൈന്യത്തെ സദാ സന്നിധമാക്കി നിർത്താൻ സുൽത്താൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പം സുൽത്താനേറ്റ് ഭരണം എന്നറിയപ്പെടുന്നത് പ്രധാനമായിട്ടും എങ്ങനെയുള്ളതായിരുന്നു? സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. Sultanate rule of Delhi was based on the strength of ആർമി. ദ സുൽത്താൻ ആൾവേസ് പെയ്ഡ് അറ്റൻഷൻ ടു മെയിൻറ്റെയിൻ എ വെൽ എക്വിപ്ഡ് ആർമി. എപ്പോഴും ഒരു ശക്തമായ സൈന്യത്തെ നിലനിർത്താൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മാർക്കറ്റ് റെഗുലേഷൻ ഓഫ് ദ അലാവുദ്ദീൻ ഖൽജി വാസ് എ റിഫോം ഇംപ്ലിമെൻറ്റഡ് വിത്ത് ദ ഇൻറ്റൻഷൻ ഓഫ് മെയിൻറ്റെയിനിങ് എ ലാർജ് ആർമി വിത്ത് ലെസ് എക്സ്പെൻഡിച്ചർ. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. മാർക്കറ്റ് റെഗുലേഷൻ ഓഫ് അലാവുദ്ദീൻ ഖൽജി വാസ് എ റിഫോം ഇംപ്ലിമെൻറ്റഡ് വിത്ത് ദ ഇൻറ്റൻഷൻ ഓഫ് മെയിൻറ്റെയിനിങ് എ ലാർജ് ആർമി വിത്ത് ലെസ് എക്സ്പെൻഡിച്ചർ. അപ്പോൾ അലാവുദ്ദീൻ ഖൽജി കുറഞ്ഞ ചെലവിൽ വലിയൊരു സൈന്യത്തെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നടപ്പിലാക്കിയ ഒരു പരിഷ്കരണമാണ് കമ്പോള നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പോൾ കമ്പോള പരിഷ്കരണം അല്ലെ കമ്പോള നിയന്ത്രണം എന്നറിയപ്പെടുന്ന വാട്ട് വാസ് ദ മേജർ ഇൻറ്റൻഷൻ ഓഫ് ദ ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് മാർക്കറ്റ് റിഫോം ഓഫ് അലാവുദ്ദീൻ ഖൽജി. അപ്പോൾ അലാവുദ്ദീൻ ഖൽജി പ്രധാനമായിട്ടും മാർക്കറ്റ് റിഫോം നടപ്പിലാക്കിയതിന്, കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയതിന് പ്രധാനപ്പെട്ട ലക്ഷ്യം പ്രധാനമായിട്ട് ഇത്രയാണ്. മാർക്കറ്റ് റെഗുലേഷൻ ഓഫ് അലാവുദ്ദീൻ ഖൽജി വാസ് എ റിഫോം ഇംപ്ലിമെൻറ്റഡ് വിത്ത് ദ ഇൻറ്റൻഷൻ ഓഫ് മെയിൻറ്റെയിനിങ് എ ലാർജ് ആർമി വിത്ത് ലെസ് എക്സ്പെൻഡിച്ചർ. കുറഞ്ഞ ചെലവിൽ ഒരു ശക്തമായ സൈന്യം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇറ്റ് വാസ് നെസസറി ടു കൺട്രോൾ ദ പ്രൈസ് ഓഫ് എസൻഷ്യൽ കമ്മോഡിറ്റി ടു റെഡ്യൂസ് ദ മിലിറ്ററി എക്സ്പെൻഡിച്ചർ. അപ്പോൾ സൈനിക ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സൈനിക ചെലവ് കുറയ്ക്കാൻ അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കേണ്ടത് ആവശ്യമായിരുന്നു, അല്ലെ അനിവാര്യമായിരുന്നു. അപ്പോൾ സൈന്യത്തെ നിലനിർത്തണമെന്നെങ്കിൽ സൈന്യത്തിന് കുറച്ച് പൈസ കൊടുക്കണം. ആ സൈനിക ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പോളത്തിലെ സാധനങ്ങളുടെ വില നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായി വന്നു. ഇറ്റ് വാസ് നെസസറി ടു കൺട്രോൾ ദ പ്രൈസ് ഓഫ് എസൻഷ്യൽ കമ്മോഡിറ്റി, അത്യാവശ്യ സാധനങ്ങൾ എസൻഷ്യൽ കമ്മോഡിറ്റീസ് ടു റെഡ്യൂസ് ദ മിലിറ്ററി എക്സ്പെൻഡിച്ചർ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആസ് പാർട്ട് ഓഫ് ദിസ് ദി ഗവൺമെൻറ് ഫിക്സഡ് ദ പ്രൈസ് ഓഫ്, അതിൻ്റെ അതായത് നമ്മളിനി മനസ്സിലാക്കുന്നത് ഇനി അതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. അലാവുദ്ദീൻ ഖൽജിയുടെ കമ്പോള പരിഷ്കരണത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചാണ് നമ്മളിനി മനസ്സിലാക്കുന്നത്. വാട്ട് വെർ ദ സാലിൻ ഫീച്ചേഴ്സ് ഓഫ് ദ മാർക്കറ്റ് റിഫോംസ് ഓഫ് ദ അലാവുദ്ദീൻ ഖൽജി. അപ്പോൾ അലാവുദ്ദീൻ ഖൽജിയുടെ നടപ്പിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് അലാവുദ്ദീൻ ഖൽജി എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് മാർക്കറ്റ് റിഫോംസ് കൊണ്ടുവന്നത്. അടുത്ത ഭാഗത്തിൽ ഫീച്ചേഴ്സാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദ ഗവൺമെൻറ് ഫിക്സഡ് ദ പ്രൈസസ് ഓഫ് എസെൻഷ്യൽ കമ്മോഡിറ്റീസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഫിക്സഡ് ചെയ്തു എസെൻഷ്യൽ കമ്മോഡിറ്റീസ്, അത്യാവശ്യ സാധനങ്ങളുടെ വിലയെല്ലാം നിയന്ത്രിച്ചു. അതിൻ്റെ ഭാഗമായി അവശ്യ സാധനങ്ങളുടെ വില സർക്കാർ നിയന്ത്രിച്ചു. അപ്പോൾ അടുത്ത ഭാഗത്തായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹെൻസ് ദ മെർച്ചൻറ്റ്സ് വെയർ ഫോഴ്സ്ഡ് ടു സെൽ ദെയർ പ്രൊഡക്റ്റ് അറ്റ് ഫിക്സഡ് പ്രൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഇതിൻ്റെ ഭാഗമായി അവശ്യസാധനങ്ങളുടെ വില നിയന്ത്രിക്കുകയും ആ വിലയ്ക്ക് തന്നെ സാധനങ്ങൾ വിൽക്കാൻ വ്യാപാരികൾ നിർബന്ധിതരായി തീരുകയും ചെയ്തു. ആദ്യം ചെയ്തത് ഗവൺമെൻറ് ഫിക്സഡ് ദ പ്രൈസസ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? മെർച്ചൻറ്റ് ഫോഴ്സ്ഡ് ടു സെൽ ദെയർ പ്രോഡക്ട്സ് അറ്റ് ദ ഫിക്സഡ് പ്രൈസ്. ആ കൃത്യമായ വിലയിൽ തന്നെ വിൽക്കുവാൻ നിർബന്ധിതരായി മാറി. അടുത്തത് മൂന്നാമത്തത് ബ്ലാക്ക് മാർക്കറ്റേഴ്സ് ആൻഡ് ഹോർഡേഴ്സ് വെർ സ്ട്രിക്ട്ലി പണിഷ്ഡ്. അപ്പോൾ കരിഞ്ചന്തക്കാരെയും പൂഴ്ത്തിവെപ്പുകാരെയും കർശനമായ ശിക്ഷകൾക്ക് വിധേയരാക്കി. അതുപോലെ തന്നെ ദ വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ് വെയർ യൂണിഫൈഡ്. പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയൊക്കെ വെയ്റ്റ്സ്, അതുപോലെ തന്നെ ബ്ലാക്ക് മാർക്കറ്റേഴ്സ് ആൻഡ് ഹോർഡേഴ്സ് പൂഴ്ത്തിവെപ്പും അതുപോലെ തന്നെ കരിഞ്ചന്തയൊക്കെ നടത്തുന്നവർ കണിശമായ ശിക്ഷ നൽകി. അതുപോലെ തന്നെ വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ് വെയർ യൂണിഫൈഡ്. അളവുകളും തൂക്കങ്ങളും ഒക്കെ എല്ലായിടത്തും കൃത്യമായ അളവുകളും തൂക്കങ്ങളൊക്കെ ഏകീകരിച്ചു. ഗവൺമെൻറ് എസ്റ്റാബ്ലിഷ്ഡ് ഗ്രാൻഡ് റേസ്. അതുപോലെ തന്നെ ഗവൺമെൻറ് ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും ആൻഡ് സ്റ്റോർ ഗ്രെയിൻസ് ബോട്ട് ഫ്രം ദ പെസൻസ്. അപ്പോൾ കർഷകരിൽ നിന്ന് വാങ്ങുന്ന ധാന്യങ്ങൾ ആ ധാന്യപ്പുരകളിൽ ശേഖരിക്കുകയും ചെയ്തു. ഒന്നാമത്തേത് ഗവൺമെൻറ് ഫിക്സഡ് ദ പ്രൈസസ് ഓഫ് എസെൻഷ്യൽ കമ്മോഡിറ്റീസ്. രണ്ടാമത്തേത് അതുകൊണ്ട് ദ മെർച്ചൻറ്റ്സ് വെയർ ഫോഴ്സ്ഡ് ടു സെൽ ദ പ്രോഡക്ട്സ് അറ്റ് ഫിക്സഡ്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ ആ വിലയിൽ തന്നെ നിൽക്കാൻ നിർബന്ധിതരായി മാറി. അടുത്തത് ബ്ലാക്ക് മാർക്കറ്റേഴ്സ് ആൻഡ് ഹോർഡേഴ്സ് വെയർ സ്ട്രിക്ട്ലി പണിഷ്ഡ്. അടുത്തത് വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ് വെയർ യൂണിഫൈഡ്. ഏകീകരിച്ചു, അളവുകളും തൂക്കങ്ങളും ഏകീകരിച്ചു. അടുത്ത ഗവൺമെൻറ് എസ്റ്റാബ്ലിഷ് ദ ഗ്രാൻഡ് റീസ് ടു സ്റ്റോർ ദ ഗ്രെയിൻസ് ബോട്ട് ഫ്രം ദ പെസൻസ്. കർഷകരിൽ നിന്ന് വാങ്ങുന്ന ധാന്യങ്ങൾ അത് ഗവൺമെൻറ് സ്ഥാപിച്ച ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു. ദ കോൺസ് വെയർ distributed during the time of famines at a moderate price. Officers were appointed for strict implementation of the market regulations. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തിൽ ഇത് മനസ്സിലാക്കുന്നത്, അപ്പോൾ കർഷകരിൽ നിന്നും വാങ്ങുന്ന ധാന്യങ്ങൾ വാങ്ങി അവർ സൂക്ഷിക്കുകയും ഡിസ്ട്രിബ്യൂട്ടഡ് ഡ്യൂറിങ് ദ ടൈം ഓഫ് ഫാമിൻസ് അറ്റ് എ മോഡറേറ്റ് പ്രൈസ്. ഈ ക്ഷാമ കാലയളവിൽ ക്ഷാമമൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ അത് മിതമായിട്ടുള്ള വിലയിൽ ജനങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇനി അടുത്ത ഭാഗത്തിൽ ഓഫീസേഴ്സ് വെയർ അപ്പോയിൻറ്റഡ് ഫോർ സ്ട്രിക്റ്റ് ഇംപ്ലിമേഷൻ ഓഫ് ദ മാർക്കറ്റ് റെഗുലേഷൻ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും അത് കൃത്യമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്പോള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ റിസൾട്ടാണ്, ഇത്രയും ഭാഗമാണ് നമ്മൾ അതിൻ്റെ ഫീച്ചർ മനസ്സിലാക്കിയത്. അടുത്ത ഭാഗം കമ്പോള പരിഷ്കരണത്തിൻ്റെ അതിൻ്റെ റിസൾട്ടാണ്. ആസ് എ റിസൾട്ട് ദ സോൾജിയേഴ്സ് വെയർ ഏബിൾ ടു പർച്ചേസ് കമ്മോഡിറ്റി അറ്റ് എ മോഡറേറ്റ് പ്രൈസ്. അപ്പോൾ അതിൻ്റെ തത്ഫലമായിട്ട് സൈനികർ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. ഈ നേരത്തെ പറഞ്ഞ പരിഷ്കരണങ്ങളുടെ എല്ലാം ഫലമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. ഹെൻസ് ദെയർ വാസ് നോ നീഡ് ടു പേ ദം ഹൈ സാലറീസ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഉയർന്ന ശമ്പളം നൽകേണ്ടത് ആവശ്യമുണ്ടായില്ല. ത്രൂ ദീസ് ആക്ട്സ് ദ സുൽത്താൻ കർട്ടേൽ ദ മിലിറ്ററി എക്സ്പെൻഡിച്ചർ. ഇത്തരം നടപടികളുടെ സുൽത്താൻ സൈനിക ചെലവ് കുറയ്ക്കുകയും ആൻഡ് ദ എമൗണ്ട് ദ സേവ്ഡ് ദ യൂട്ടിലൈസ് ദ എൻഹാൻസ് ദ സ്ട്രെങ്ത് ഓഫ് ആർമി. അങ്ങനെ അതിലൂടെ ലഭിച്ച വരുമാനം കൊണ്ട് സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെന്താണ് ഈ നടപ്പിലാക്കിയതിൻ്റെ റിസൾട്ടാണ് ഈ പറഞ്ഞത്. നേരത്തെ ആദ്യത്തെ ഭാഗം നടപ്പിലാക്കിയതിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി. രണ്ടാമത്തെ ഭാഗത്തിൽ മാർക്കറ്റ് റിഫോംസിൻ്റെ ഫീച്ചേഴ്സാണ് മനസ്സിലാക്കിയത്. മൂന്നാമത്തെ ഭാഗത്തിൽ അതിൻ്റെ റിസൾട്ട് ആസ് എ റിസൾട്ട് ഓഫ് സോൾജിയേഴ്സ് വെയർ ഏബിൾ ടു പർച്ചേസ് കമ്മോഡിറ്റി അറ്റ് എ മോഡറേറ്റ് പ്രൈസ്. വളരെ മിതമായിട്ടുള്ള വിലയിൽ സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. ഹെൻസ് ദെയർ വാസ് നോ നീഡ് ടു പേ ദം ഹൈ സാലറീസ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉയർന്ന ശമ്പളം നൽകേണ്ട ആവശ്യം വന്നില്ല. ത്രൂ ദീസ് ആക്ട്സ്, ഈ മാർഗത്തിലൂടെ വാസ് നോ നീഡ് ടു പേ ഹൈ സാലറീസ്. ത്രൂ ദീസ് ആക്ട്സ് ദ സുൽത്താൻ കട്ടേഡ് ദ മിലിറ്ററി എക്സ്പെൻഡിച്ചർ. അതിലൂടെ സുൽത്താൻ സൈനിക ചെലവ് കുറയ്ക്കുകയും ആൻഡ് ദ എമൗണ്ട് ഓഫ് ദ സേവ്ഡ് വാസ് യൂട്ടിലൈസ് ദ എൻഹാൻസ് സ്ട്രെങ്ത് ഓഫ് ആർമി. അങ്ങനെ ആർമിയെ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ ആ പണം ഉപയോഗിച്ച് സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സുൽത്താനേറ്റ് ഭരണത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനമായിട്ടും ഇവിടെ 1206 തൊട്ട് 1526 വരെയുള്ള പീരീഡാണ് സുൽത്താനേറ്റുകളുടെ പീരീഡ് എന്നറിയപ്പെടുന്നത്. അവരുടെ ക്യാപിറ്റൽ ഡൽഹി ആയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട 5 ഡൈനാസ്റ്റിയുടെ പേരാണ് തുഗ്ലക്ക്, സയ്യിദ്, മംലൂക്ക്, ഖൽജി എന്നിങ്ങനെ 5 ഡൈനാസ്റ്റികളാണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഫേമസ് ഡൈനാസ്റ്റിയുടെ പേരാണ് മംലൂക്ക് ഡൈനാസ്റ്റി അഥവാ സ്ലേവ് ഡൈനാസ്റ്റി. അതിൽ ഫേമസ് റൂളറിൻ്റെ പേരാണ് ബാൽബൻ. അടുത്ത ഭാഗത്തിൽ ഇൻഫ്ലുവൻസ് ഓഫ് ടർക്കിഷ് ട്രഡീഷൻ. അപ്പോൾ ഫീച്ചേഴ്സാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫീച്ചേഴ്സ് എന്നറിയപ്പെടുന്നത് അതിൻ്റെ ഇൻഫ്ലുവൻസ് ഓഫ് സുൽത്താൻ റൂളിൻ്റെ ഫീച്ചേഴ്സാണ്. തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം, അതുപോലെ തന്നെ കൺട്രി വാസ് ഡിവൈഡഡ് ഇൻ ഡിഫറെൻറ്റ് റീജിയൻസ്, അതുപോലെ തന്നെ ദെയർ വെയർ മിനിസ്റ്റേഴ്സ് ആൻഡ് ഓഫീസേഴ്സ് ടു അസിസ്റ്റ് ദ കിങ് ഇൻ അഡ്മിനിസ്ട്രേഷൻ.
ദെയർ വാസ് എൻ എക്സാക്ട് ലോ ഓഫ് സക്സഷൻ വാസ് ആബ്സെൻ്റ്. ഒരു കൃത്യമായിട്ടുള്ള പിന്തുടർച്ച അവകാശ നിയമം ഉണ്ടായിരുന്നില്ല. അതുപോലെ സ്ട്രോങ് ആർമി ഉണ്ടായിരുന്നു, മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ടു ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻ ആൻഡ് ദ എക്സ്പാൻഷൻ ഓഫ് ദ എംപയർ. രാജ്യത്തെ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടും രാജ്യത്തെ ആക്രമണ ഭീതിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായ സൈന്യത്തിൽ നിലനിർത്തിയിരുന്നു. പിന്നെ വാസ്റ്റ് കൺട്രി വാസ്റ്റ് ഡിവൈഡഡ് ഡിഫറെൻറ്റ് വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങളെ തരംതിരിച്ചിരുന്നു. ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ നിലനിന്നിരുന്നു. അവിടെ പ്രാദേശികമായ നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അടുത്ത ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഷിക്സ് പർഗാന പ്രോവിൻസ്, ഷിക്സ് പർഗാനാസ് എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. പ്രത്യേക ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരുന്നു. പ്രത്യേക ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ അധികാരങ്ങളാണ് നൽകിയിരുന്നത്. പ്രത്യേക ക്രമസമാധാന പാലനം, അതുപോലെ നീതിന്യായ നിർവഹണം, ഭൂനികുതി പിരിക്കൽ, സൈനിക ആർമിയുടെ ഫോർമേഷൻ, ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ. എന്നാൽ ഗ്രാമങ്ങളിൽ രാജാവ് നേരിട്ട് ഇടപെട്ടിരുന്നില്ല. അടുത്ത ഇക്ത സമ്പ്രദായമാണ്. ഇക്ത സമ്പ്രദായത്തിൻ്റെ തുടക്കത്തിൽ രാജ്യത്തെ പല വിഭാഗങ്ങളെ തരംതിരിച്ചിരുന്നു. അവിടെ സൈനിക മേധാവികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ അപ്പോയിൻറ്റ് ചെയ്തു. അതിനുശേഷം അവരുടെ ആ പ്രദേശത്തെ അറിയപ്പെടുന്ന പേര് ഇക്ത എന്നാണ് അറിയപ്പെടുന്നത്. ആ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്ന പേരാണ് ഇക്താദാർ, മുക്തി, വാലി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. പിന്നെ ഈ ഇക്താദാർ, മുക്തി, വാലി എന്നിവരുടെ ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റിയാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ടും റവന്യൂ കളക്ഷൻ, അതുപോലെ തന്നെ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ഈ ഉത്തരവാദിത്തങ്ങൾ ആൻഡ് ബൗണ്ട് ടു മെയിൻറ്റെയിൻ ദെയർ ഓൺ ആർമി, സ്വന്തമായിട്ടൊരു ആർമിയെ നിലനിർത്തണമായിരുന്നു. ഇനി നേരത്തെ പറഞ്ഞ റവന്യൂ കളക്ഷനിൽ പിരിച്ച നികുതി വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം അവർ സ്വന്തം ചെലവിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതിനു ശേഷം ബാക്കി വരുന്നത് ഭരണകാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കേന്ദ്രഭരണ ശക്തി ആർജിച്ചു. കേന്ദ്രത്തിൽ ഭരണം ചില രാജാക്കന്മാർ ശക്തി ആർജിക്കുന്നതോടുകൂടി ഈ ഇക്താദാർമാരുടെ അധികാരം കുറഞ്ഞു വരികയും അതുപോലെ തന്നെ ഈ രാജാക്കന്മാർ ശക്തരായി മാറുകയും അതുപോലെ ഈ ഇക്തകളാണ് പിന്നീട് പ്രോവിൻസുകളായി രൂപപ്പെട്ടത്. പിന്നെ മാർക്കറ്റ് റിഫോംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു അലാവുദ്ദീൻ ഖൽജി കൊണ്ടുവന്ന ഒരു നടപടിയാണ് മാർക്കറ്റ് റിഫോംസ് എന്നറിയപ്പെടുന്നത്. മാർക്കറ്റ് റിഫോംസിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, മോട്ടീവ് എന്ന് പറയുന്നത്, മാർക്കറ്റ് റെഗുലേഷൻ അലാവുദ്ദീൻ ഖൽജി വാസ് റിഫോം ഇംപ്ലിമെൻറ്റഡ് വിത്ത് ഇൻറ്റൻഷൻ ഓഫ് മെയിൻറ്റെയിനിങ് എ ലാർജ് ആർമി വിത്ത് ലെസ് എക്സ്പെൻഡിച്ചർ. ഒരു കുറഞ്ഞ ചിലവ് ശക്തമായ സൈന്യത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഈ കമ്പോള പരിഷ്കരണത്തിൻ്റെ ഫലമായിട്ട് ആസ് പാർട്ട് ഓഫ് ദിസ് അദ്ദേഹം കൊണ്ടുവന്ന കുറച്ച് നടപടികൾ, ഒന്നാമത്തത് ഗവൺമെൻറ് ഫിക്സഡ് ചെയ്തു പ്രൈസസ്. രണ്ടാമത്തെ മെർച്ചൻസ് വെയർ ഫോഴ്സ് ടു സെൽ ദർ പ്രോഡക്ട്സ് അറ്റ് ഫിക്സഡ് പ്രൈസസ്, അതുകൊണ്ട് തന്നെ വ്യാപാരികൾ ആ വിലയിൽ തന്നെ വിൽക്കാൻ നിർബന്ധിതരായി. മൂന്നാമത്തത് ബ്ലാക്ക് മാർക്കറ്റേഴ്സിനെയും കരിഞ്ചന്തക്കാരെയും പൂഴ്ത്തിവെപ്പുകാരെയും കർശനമായി ശിക്ഷിച്ചു, സ്ട്രിക്ട്ലി പണിഷ് ചെയ്തു. അതുപോലെ വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ്, അളവുകളും തൂക്കങ്ങളും യൂണിഫൈ ചെയ്തു, ഏകീകരിച്ചു. ആൻഡ് ദ ഗവൺമെൻറ് എസ്റ്റാബ്ലിഷ്ഡ് ഗ്രാനറീസ്, ഗവൺമെൻറ് ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും ഗ്രെയിൻസ് ബോട്ട് ഫ്രം ദ പെസൻസ്, എന്നിട്ട് അവിടെ സ്റ്റോർ ചെയ്യുകയും ചെയ്തു. കർഷകരിൽ നിന്ന് വാങ്ങുന്ന ധാന്യങ്ങൾ അവിടെ സൂക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ സൂക്ഷിച്ച ധാന്യങ്ങൾ ക്ഷാമ കാലയളവിൽ മിതമായിട്ടുള്ള മോഡറേറ്റ് പ്രൈസിൽ അവർക്ക് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ സ്ട്രിക്റ്റ് ഇംപ്ലിമെൻറ്റേഷന് വേണ്ടിയിട്ട് കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്തിരുന്നു. ഇനി അതിൻ്റെ അടുത്ത റിസൾട്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് സോൾജിയേഴ്സ് വെയർ ഏബിൾ ടു പർച്ചേസ് കമോഡിറ്റീസ് അറ്റ് എ മോഡറേറ്റ്, വളരെ മിതമായിട്ടുള്ള വിലയിൽ സാധനങ്ങൾ വാങ്ങാൻ ആരംഭിച്ചു. ഹെൻസ് ദെയർ വാസ് നോ നീഡ് ടു പേ, അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് വലിയ ശമ്പളം നൽകേണ്ട ആവശ്യമായിട്ട് വന്നില്ല. നോ നീഡ് ടു പേ ഹൈ സാലറീസ് ത്രൂ ദീസ് ആക്ട്സ്. ഈ മാർഗത്തിലൂടെ, ഈ പ്രവൃത്തികളിലൂടെ സുൽത്താൻ കർട്ടൈൽഡ് മിലിറ്ററി എക്സ്പെൻഡിച്ചർ, സൈനിക ചെലവ് വെട്ടിച്ചുരുക്കി അത് കുറയ്ക്കുകയും ആൻഡ് ദ എമൗണ്ട് ഓഫ് ദ സേവ്ഡ് യൂട്ടിലൈസ് എൻഹാൻസ് സ്ട്രെങ്ത് ഓഫ് ആർമി. അങ്ങനെ ശേഖരിച്ച പണം ഉപയോഗിച്ചുകൊണ്ട് ആർമി ശക്തിപ്പെടുത്താൻ സുൽത്താനേറ്റിന് അലാവുദ്ദീൻ ഖൽജിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.